വിളിക്കടാ. മുട്ടുമടക്കും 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 ഏത് ജോയും മുട്ടുമടക്കും ഏത് ജോയും മുട്ടുമടക്കും ഏത് ജോയും മുട്ടുമടക്കും ഏത് ജോയും മുട്ടുമടക്കും വിട്ടുകൊടുക്കില്ല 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 ജയ് യുഎൻഎ ജയ് ജയ് യുഎൻഎ ജയ് ജയ് യുഎൻഎ ജയ് ജയ് യുഎൻഎ അധികാരികളെ മൂരാച്ചികളെ അധികാരികളെ മൂരാച്ചികളെ കണ്ടോളൂ ഇത് കണ്ടോളൂ കണ്ടോളൂ ഇത് കണ്ടോളൂ യുഎൻഎയുടെ യുവരക്തം യുഎൻഎയുടെ യുവരക്തം അധികാരികളെ കാടന്മാരെ അധികാരികളെ കാടന്മാരെ അധികാരികളെ കാടന്മാരെ അധികാരികളെ കാടന്മാരെ കണ്ടോളൂ ഇത് കണ്ടോളൂ കണ്ടോളൂ ഇത് കണ്ടോളൂ കണ്ടോളൂ ഇത് കണ്ടോളൂ കണ്ടോളൂ ഇത് കണ്ടോളൂ യുഎൻഎയുടെ ശബ്ദമിതാ യുഎൻഎയുടെ ശബ്ദമിതാ യുഎൻഎയുടെ ശബ്ദമിതാ ജയ് ജയ് യുഎൻഎ ജയ് ജയ് യുഎൻഎ തോക്കുമില്ല വാളുമില്ല ഞാനുണ്ട് ഞാൻ വരാം തോക്കുമില്ല വാളുമില്ല തോക്കുമില്ല വാളുമില്ല കടാരയില്ല കുറുവടിയില്ല കടാരയില്ല കുറുവടിയില്ല കടാരയില്ല കുറുവടിയില്ല കടാരയില്ല കുറുവടിയില്ല വടിവാളില്ല കുറുകോമില്ല വടിവാളില്ല കുറുകോമില്ല വടിവാളില്ല കുറുകോമില്ല വടിവാളില്ല കുറുകോമില്ല പക്ഷേ ഞങ്ങൾ കൊന്നുണ്ട് പക്ഷേ ഞങ്ങൾ കൊന്നുണ്ട് പക്ഷേ ഞങ്ങൾ കൊന്നുണ്ട് പക്ഷേ ഞങ്ങൾ കൊന്നുണ്ട് ചങ്കൂറ്റം അത് ചങ്കൂറ്റം ചങ്കൂറ്റം അത് ചങ്കൂറ്റം